ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് 16 ആംസിൻ്റെ പ്ലഗ് സോക്കറ്റ് അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളതാണ്. നമുക്കിത് മെയിനായിട്ട് വരുന്ന വാഷിംഗ് മെഷീൻ്റെ ഏരിയ, പവർ പ്ലഗുകളുടെ ഏരിയ വരുന്നു, പവർ പ്ലഗ് അത്യാവശ്യം വരുന്ന ഏരിയകൾ വരുന്നത്, ഹീറ്ററിൻ്റെ ഏരിയ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ, കിച്ചണിൻ്റെ ഏരിയകൾ അത്യാവശ്യം വരുന്നുണ്ട്. ഇതെല്ലാം വരുന്നത് 16 ആംസിൻ്റെ പ്ലഗുകളാണ്, പവർ പ്ലഗുകളാണ് വരുന്നത്. ഇത് ലെഗ്രാൻസിൻ്റെ മോഡലാണ് വരുന്നത്. ഇത് 3 മോഡ്യൂളിൻ്റെ ഷീറ്റാണ് വരുന്നത്. 3 മോഡ്യൂളിൻ്റെ മെറ്റൽ ബോക്സാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് വരുന്ന മെയിൻ സർക്യൂട്ട് വരുന്നത് 1.5ൻ്റെ പച്ച വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ 2.5ൻ്റെ ബ്ലാക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ 2.5ൻ്റെ റെഡും വരുന്നുണ്ട്. ഇതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ട സർക്യൂട്ട്. അതായത് 2.5 സർക്യൂട്ടാണ് വേണ്ടത്. അതിൽ 1.5 എർത്ത് 1.5 മതി. അതായത് റെഡ് വലിച്ചിരിക്കുന്നത് 2.5 വലിച്ചിരിക്കുന്നത്, റെഡും ബ്ലാക്കും 2.5. നമുക്കിതിൻ്റെ കണക്ഷൻസ് ഒന്ന് നോക്കാം. കണ്ടോ, വന്നിരിക്കുന്ന റെഡ് ഏറ്റായതിനെ എർത്ത് വന്നിട്ട് അതിൻ്റെ എർത്ത് മാർക്ക് ചെയ്തേക്കുന്ന പ്ലഗിൻ്റെ സെൻറ്റർ ഉണ്ട്. ആ സെൻറ്ററിലേക്ക് നമ്മൾ ആ എർത്ത് കറക്റ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ അടുത്ത് വരുന്ന ന്യൂട്രാണ്. ന്യൂട്രൽ വേറൊരു സ്ഥലത്തേക്ക് കൂടി, അതായത് ലൈറ്റിൻ്റെ ലീഡ് കൂടി ലിങ്ക് ചെയ്ത് പോകുന്നതുകൊണ്ട് അതിൻ്റെ ലീഡ് കൊടുത്തു. അതിനുശേഷം ന്യൂട്രൽ ലെഫ്റ്റ് സൈഡിലാണ് എപ്പോഴും പ്ലഗ് സോക്കറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരിക്കണം എപ്പോഴും ന്യൂട്രൽ കൊടുക്കേണ്ടത്. ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡാണ് വരുന്നത്. അത് ലെഫ്റ്റ് സൈഡ് ആയിരിക്കണം കേട്ടോ. ആ ലെഫ്റ്റ് സൈഡ് പ്ലഗ് നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. ഏത് ഉപകരണങ്ങളെടുത്ത് നോക്കിയാലും അതിൻ്റെ ലെഫ്റ്റ് സൈഡ് ആയിരിക്കും അതിൻ്റെ വന്നിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് ആയിരിക്കും ന്യൂട്രൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലെഫ്റ്റ് സൈഡ് തന്നെ സോക്കറ്റിലും കൊടുക്കുക. പിന്നെ വരുന്ന ഫേസ് ആണ് വരുന്നത്. പിന്നെ ഒരു കാര്യം കണ്ടോ, ആ ന്യൂട്രലിലേക്ക് ഒരു വയർ ലിങ്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ആ ഇൻഡിക്കേറ്റർ സ്വിച്ച് ഉണ്ട്, ആ ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റ് തെളിയാൻ വേണ്ടിയിട്ട് ആ ന്യൂട്രൽ കൂടി അതിലേക്ക് കൊടുത്തു. പിന്നെ ഫേസ് വരുന്നത് സ്വിച്ചിലേക്ക് കൊടുത്തു. സ്വിച്ചിൻ്റെ ഏതെങ്കിലും മുകളിലോ താഴെയോ കൊടുക്കുക. അത് നേരെ ഫേസ് സ്വിച്ചിലേക്കാണ് വരുന്നത്. പിന്നെ അതിനുശേഷം സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഉണ്ട്, സൂപ്പർ ഓപ്പറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത പോളിലേക്കാണ് അതിന് കണക്ഷൻ പോകുന്നത്. ആ കണക്ഷനിൽ നിന്നും ഒരു റെഡ് വയർ എടുത്തതിന് ശേഷം നേരെ സോക്കറ്റിൻ്റെ റൈറ്റ് സൈഡ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് മിക്ക എല്ലാ സോക്കറ്റിലും എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സോക്കറ്റിൻ്റെ അവിടേക്ക് നമ്മൾ റൈറ്റ് സൈഡ് ആയിരിക്കണം എപ്പോഴും നമ്മൾ കൊടുക്കേണ്ടത്. അതൊരു സ്റ്റാൻഡേർഡാണ്. അത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത് ഉപകരണങ്ങളുടെ പ്ലഗ് സോക്കറ്റ് എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ വരുന്ന ഇൻഡിക്കേറ്റർ സ്വിച്ച്, ആ ഇൻഡിക്കേറ്റർ തെളിയാൻ വേണ്ടിയിട്ടാണ് ഒരു ആ പ്ലഗ് കൺട്രോൾ ചെയ്ത് പോകുന്ന ആ ലീഡിലേക്കാണ്, ആ ലൈനിലേക്ക് അടുത്ത ആ ഇൻഡിക്കേറ്റർ സ്വിച്ചിൻ്റെ അടുത്ത വയർ കൂടി കൊടുക്കണം. അപ്പോൾ ന്യൂട്രൽ ആയി കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യുമ്പോഴുള്ള ഫേസ് ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സ്വിച്ച് ഇടുന്ന സമയത്ത് അതിൻ്റെ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ പ്ലഗിലേക്കുള്ള സപ്ലൈ കിട്ടുകയും ചെയ്യും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പവർ കൊടുക്കുന്ന സമയത്ത്, പ്ലഗ് കണക്ട് ചെയ്യുന്ന സമയത്ത് 2.5 വയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലിങ്ക് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ സ്വിച്ചിൽ നിന്നും അടുത്ത പോളിലേക്ക് ലിങ്ക് ചെയ്യുന്നത് 2.5 തന്നെ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. കാരണം വരുന്നത് 2.5 വരുന്നത് തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ആയിക്കഴിഞ്ഞാൽ അത് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 2.5 തന്നെ ആയിരിക്കണം കൊടുക്കേണ്ടത്. നല്ലതാണ്, ഏറ്റവും അത്യാവശ്യം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.